Ram Hare Krishna Hare Rama Hare Rama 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 Hare Hare Krishna Hare Krishna Hare Hare Om Rama Hare Hare Krishna. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupakadamahyam Dadati Swapadantikam Vandeham Shri Guru Shri Yudhabadagamelam Shri Guru Vaishnavamscha Shri Rupam Sagrajatam Sahagana Regunathanidam Tam Sajivam Sadvedam Savadudam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vishakhanidamscha हे कृष्णा करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांत राधा कांत नमोस्तुते तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्ण. എല്ലാവർക്കും ഹരേ കൃഷ്ണ പ്രണാമം. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും മാംഗ്ലൂർ ഇസ്കോണിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോ ഏകാദശി പാരായണം എല്ലാവരും 2 മണിക്ക് തുടങ്ങിക്കോളൂ. അന്ന് ക്ലാസ് വേണ്ട, നമുക്ക് ഞായറാഴ്ച എല്ലാവരും പങ്കെടുക്കുക പാരായണത്തില്. പാരായണം ചെയ്യാൻ പറ്റുന്നവരും സാധിക്കാത്തവരും കേൾക്കാൻ വേണ്ടിയിട്ട് പങ്കെടുക്കാം. എല്ലാരും പങ്കെടുക്കാം. മാതാജി, ഏകാദശിയുടെ ഇത് ആണുങ്ങൾക്ക് ബാധകമാണോ? ഉണ്ടോ? പിന്നെ അയ്യോ, അങ്ങനെ ഈ ഏകാദശി എന്ന് പറയുമ്പോ ഇവിടെ ലേഡീസ് മാത്രം അങ്ങനെ ചെയ്ത് കണ്ടിട്ടുള്ളൂ, അതുകൊണ്ടാണ്. അങ്ങനെ പാടില്ല, അങ്ങനെ പാടില്ല. മാതാജി, നമ്മള് 10 മണി പറഞ്ഞായിരുന്നു. 2 മണി ആക്കണോ ഇനി? 2 മണി മതി. അന്ന് 10 മണി ടെമ്പിളിലത്തെ സമയമാണ്, ടെമ്പിളിന്റെ സമയമാണ്. അപ്പൊ 2 മണി തൊട്ടിട്ട് 4 മണി, 4:15, 4:30. അപ്പൊ നമ്മള് സമയം മാറ്റിയാൽ മതിയല്ലോ അല്ലേ മാതാജി? ഞാൻ 10 മണിയാണ് ഇട്ടേക്കണത്. നമുക്ക് സമയം മാറ്റിയാ മതി. ഇതാരത് ഇങ്ങനെയൊക്കെ പറയണേ? ഇപ്പൊ വേണ്ട, പരിപ്പുവടയൊന്നും ഇപ്പൊ വേണ്ട എന്തായാലും. അതെ, അപ്പൊ അങ്ങനെ ചെയ്യാ. അത് പ്രഭു പറഞ്ഞത് ശരിയല്ല കേട്ടോ. എല്ലാവരും ഇവിടെ ഡിവോട്ടീസ് മാത്രാണ്. ഇവിടെ സ്ത്രീ പുരുഷ വിവേചനം ഇല്ല. നമ്മളെല്ലാരും ഭക്തരാണ്, അല്ലെങ്കിൽ സാധകരാണ്. അതുകൊണ്ട് അതില് വിവേചനം ഇല്ല, ജെൻഡർ ഒന്നുമില്ല കേട്ടോ, മാറ്റമില്ല. എല്ലാവരും ഏകാദശി നോൽക്കണം. മാതാജി, കാരണം നമ്മുടെ ഇതുവരെയുള്ള ഇതില് ആരും ഞാൻ അങ്ങനെ നോക്കി കണ്ടിട്ടില്ല മാതാജി, അതുകൊണ്ട് ചോദിച്ചതാ. അല്ലല്ല, ഞങ്ങളുടെയൊക്കെ കുടുംബസമേതം ഏകാദശി ദിവസം ഇവിടെ വെച്ചോ അരിയെ വെക്കില്ലേ. നമ്മുടെ വീട്ടിലൊക്കെ പണ്ടേ തൊട്ട് അങ്ങനെയാ. എല്ലാവരും, ആണായാലും കുട്ടിയായാലും എല്ലാവർക്കും ഏകാദശി തന്നെ അന്ന്. ഇത് ലേഡീസിന്റെ ഡിപ്പാർട്ട്മെന്റ് പോലെയാണ് വീട്ടിലെ അമ്മയൊക്കെ കരുതിക്കൊണ്ടിരുന്നത്. അല്ല, അങ്ങനെ ലേഡീസ് മാത്രമേ എടുക്കാറുള്ളൂ, ഇവരൊന്നും എടുക്കില്ല. അങ്ങനെ പാടില്ല. ഇനി മാറ്റം. ഗുരുവായൂർ ഏകാദശി മാത്രം ഇനിയല്ല, ഇങ്ങനെ ചെയ്യാം. മാസത്തില് 2 ദിവസമല്ലേ, ബാക്കി എല്ലാ ദിവസവും അരിയാഹാരം ഉണ്ടല്ലോ. ഫാസ്റ്റിംഗ് ഫ്രം ഗ്രെയിൻസ് മാത്രമേ ഉള്ളൂ. ബാക്കി നമുക്ക് ഫ്രൂട്ട്സ്, പാല്, അതൊക്കെ വേണമെങ്കിൽ കഴിക്കാം. ഫ്രൂട്ട്സ്, റൂട്ട്സ്. ആദ്യമെല്ലാം ഫാസ്റ്റിംഗ് ആയിട്ടായിരുന്നു എടുക്കല്.
ഇപ്പം മരുന്നെല്ലാം കഴിക്കാനുള്ളത് കൊണ്ട് ഫാസ്റ്റിംഗ് നിർത്തി ഫ്രൂട്ട്സ് അങ്ങനത്തെ ഒക്കെ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുന്നുണ്ട്. കഴിക്കാം, അങ്ങനെ ആ. കഴിക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഏകാദശി കെങ്കേമാക്കാം നമുക്ക് സൺഡേ. നമുക്ക് ഏതാ വായിക്കണേന്ന് മുന്നേ ഇടുവോ പിന്നെ ഇതില്? അത് ആരെന്തൊക്കെ വായിക്കുന്നുള്ളത്? ഓ അതെല്ലാം മറ്റേ മോർണിംഗ് ഇടാറുണ്ട്, മോർണിംഗ് വായിക്കാറുണ്ട് ഞാന്. മറ്റേ ഭാഗവതം ക്ലാസ്സില് ഇടാറുണ്ട്. അപ്പൊ ഓരോ ദിവസം ഇടുമ്പോ അത് വായിക്കാറുണ്ട്. അത് മിനി മാതാജി ഇടൂലോ ഗ്രൂപ്പിൽ നമ്മള് 5 ഹരേ കൃഷ്ണ മാതാജി എന്താ PDF ഇടാത്തത്? ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടല്ലോ വായിക്കേണ്ടത്. പേരും തന്നു. അത് നമ്മുടെ ഇതില്, നമ്മുടെ ഈ ഗ്രൂപ്പില്. മറ്റേതിലുണ്ട്, വേറൊരു ഗ്രൂപ്പ് ഉണ്ട്, ഭാഗവതത്തിന്റെ ഗ്രൂപ്പ് ഉണ്ട്. അതില് വെളിച്ചമ്മ 5 മണി തൊട്ടിട്ട് 7:30 വരെ വായിക്കുന്നത്. ഞാൻ അതില് വായിക്കാറും. അതില് നമ്മൾ പറയണം മുമ്പ് ഏതാ വേണ്ടതെന്നുള്ളത് പറഞ്ഞ അവര് പേരും നമ്പറൊക്കെ എഴുതും. ഹരേ കൃഷ്ണ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ ഇരു സൈന്യങ്ങളിലും നമ്മൾ എന്താ കണ്ടത്? കഴിഞ്ഞ PDF ഇടാത്തത് മാതാജി? PDF ഇടുന്നില്ല അപ്പൊ? ഹരേ കൃഷ്ണ. ഇരു സൈന്യങ്ങളും യുദ്ധക്കളത്തിൽ അണിനിരന്ന് യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നതാ കണ്ടത്. അർജുനന്റെ സംശയങ്ങൾ, യുദ്ധം ചെയ്യാതിരിക്കാനുള്ള തന്റെ കാരണങ്ങൾ അർജുനൻ വിശദീകരിച്ചു. മൃദുല ഹൃദയത്വം. താൻ കൊല്ലാൻ പോകുന്നവരോട് അർജുനൻ അഗാധമായ അനുകമ്പയുണ്ട്. തന്റെ പ്രിയപ്പെട്ടവരെ കൊല്ലാൻ ആഗ്രഹിക്കുന്നില്ല. ആസ്വാദനം. അർജുനന് അറിയാമായിരുന്നു തന്റെ കുടുംബാംഗങ്ങളുടെ ജീവൻ പണയം വെച്ച് ലഭിക്കുന്ന രാജ്യം തനിക്ക് ആസ്വദിക്കാനാവില്ല. കുടുംബത്തിന്റെ നാശം, പാപകർമ്മത്തിന്റെ ഭയവും തീരുമാനമില്ലായ്മയും. ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് പകരം അർജുനൻ തന്റെ കടമ നിർവഹിക്കാനുള്ള സന്നദ്ധതയില്ലായ്മയെ ന്യായീകരിക്കാൻ ആഗ്രഹിക്കും. അർജുനന്റെ ന്യായീകരണത്തിന്റെ ഫലം. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അതാണ് 1-ാം അധ്യായത്തില് കാണുന്നത്. അപ്പൊ 2-ാമത്തെ അധ്യായം തുടങ്ങും. ഇവിടെ എന്താണ്? കൂടുതൽ സംശയങ്ങളാണ്. 1 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളില് സൈന്യത്തിന്റെ നിരീക്ഷണത്തിലൂടെ അർജുനന്റെ നിരാശ തന്നെയാണ് കാണുന്നത്. ജ്ഞാനം. 11 മുതൽ 30 വരെ കൃഷ്ണൻ ജ്ഞാനയോഗത്തെ കുറിച്ചുള്ള നിർദ്ദേശം ആരംഭിക്കുന്നു. ആത്മാവിനെ കുറിച്ചുള്ള അതീന്ദ്രിയമായ അറിവ് നൽകുന്നു. കർമ്മം. 31 മുതൽ 37 വരെ കർമ്മയോഗമാണ് പറയുന്നത്. ഭൗതിക ആസ്വാദനത്തോടെ തന്റെ കർത്തവ്യം നിർവഹിക്കാൻ കൃഷ്ണൻ അർജുനനെ വശീകരിക്കുന്നു. ബുദ്ധിയോഗത്തിലേക്കുള്ള സംക്രമണം. 2:38 മുതൽ 38-39. കൃഷ്ണൻ സകാമ കർമ്മയോഗത്തിൽ, അതായത് ഭൗതിക ആസ്വാദനത്തിലുള്ള പ്രവർത്തനത്തിൽ നിന്ന് നൈഷ്കർമ്മയോ കർമ്മയോഗയിലേക്ക്, അതായത് ആത്മജ്ഞാനത്തിലേക്ക്, ആസക്തി ഇല്ലാത്ത പ്രവർത്തനത്തിലേക്ക് മാറുന്നു. ബുദ്ധിയോഗയെ കുറിച്ചുള്ള വിശദീകരണമാണ് 40 മുതൽ 53 വരെ ശ്ലോകങ്ങള്. നൈഷ്കർമ്മ്യ കർമ്മയോഗയുടെ വിശദീകരണവും അത് എങ്ങനെ ആത്മജ്ഞാനത്തിന് കാരണമാകുന്നു എന്നും. 54-ാമത്തെ ശ്ലോകത്തില് ആത്മജ്ഞാനമുള്ള ഒരാളെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയുമെന്ന് അർജുനൻ ചോദിക്കുന്നു. 55 മുതൽ 72 വരെ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ഗുണങ്ങളും ബോധവും കൃഷ്ണൻ വിശദീകരിക്കുന്നു. സ്വന്തം ധാരണയനുസരിച്ച് നിരീക്ഷിക്കുന്നത് പലപ്പോഴും നിരാശയിലേക്ക് നയിക്കും. തെറ്റായ സ്ഥാനത്ത് ശ്രദ്ധയും അശ്രദ്ധയും, ശ്രദ്ധക്കുറവാകും, അവഗണനയുടെ പ്രവൃത്തി. സാധാരണക്കാരന് 4 തരം ന്യൂനതകളുണ്ട്. ജീവാത്മാ ബദ്ധാത്മാക്കൾക്ക്. സാധാരണക്കാരന് എന്തായാലും തെറ്റുപറ്റും. അയാൾ നിസ്സംശയം മായാമുക്തനാണ്. അയാൾക്ക് മറ്റുള്ളവരെ ചതിക്കാനുള്ള പ്രവണതയുണ്ട്. ഇന്ദ്രിയങ്ങളുടെ അപൂർണത കാരണം പരിമിതനാണ്. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്. ദയവായി ഉപദേശം തന്നാലും. 2-ാമത്തെ ശ്ലോകം. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമിത്വം ധർമ്മസമ്മൂഢ ചേത എന്നുള്ള. അത് ബൈഹാർട്ട് ചെയ്യാൻ പറ്റുന്നവര് ചെയ്തോളൂ. അർജുനൻ സ്വയം ഒരു കൃപണനായി കണക്കാക്കുന്നു. കടമയെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം. ഞാനൊരു യോദ്ധാവായി പ്രവർത്തിക്കണോ അതോ ത്യജിക്കണോ? ഈ സമയം വരെ അദ്ദേഹം പല പരിഹാരങ്ങളും നൽകി. വികലമായ ഫാക്കൽറ്റിയെ അടിസ്ഥാനമാക്കിയുള്ള അനുമാനം.
ഇപ്പോഴും തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥയിലാണ് 2-ാം അധ്യായത്തിന്റെ ആദ്യ ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടത്. പ്രപന്നം മുന്നോട്ട് പോകാൻ, ഉയർന്ന കാഴ്ചപ്പാട് മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള തന്റെ ആഗ്രഹം അർജുനൻ പ്രകടിപ്പിക്കുന്നു. അതാണ് ഭഗവാനില് ശരണാഗതി അടഞ്ഞ് ശിഷ്യനായത്. 12-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല, അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരും എല്ലാം എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയില്ല. കാരണം ആത്മാവ് ശാശ്വതനാണ്, അല്ലേ? ആത്മാവിന് നാശമില്ല. അതുകൊണ്ട് അതാണ് പറയുന്നത്. ഇവിടെ എല്ലാവരും എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. 13 ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ ഒരു ഭഗവത്ഗീത പഠിതാവ് ഭക്തൻ എന്താ ഒരിക്കലും മരണത്തെ കുറിച്ച് ദുഃഖിക്കില്ല. മറിച്ച് മരണം ഓസ്പീഷ്യസ് ആക്കണം, അല്ലെ? ഭഗവാനുമായുള്ള മീറ്റിംഗ് ആണ്. അതല്ലെന്നുണ്ടെങ്കിൽ പുതിയൊരു ശരീരം ലഭിക്കാൻ പോവാണ്. അപ്പൊ അതില് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ശരീരത്തിൽ എങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. ആ ആത്മാവിനെ സ്കാൻ ചെയ്ത് നോക്കാൻ പറ്റുമോ? ഇല്ല, അല്ലേ? പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതു ദേഹങ്ങൾ സ്വീകരിക്കുന്നു. അതിന് നമ്മള് പുതിയ ഡ്രസ്സൊക്കെ കിട്ടുമ്പോ നമുക്ക് സന്തോഷല്ലേ? അതുപോലെ ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല. വെള്ളത്തിന് നനയ്ക്കാനോ അഗ്നിക്ക് ദഹിപ്പിക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ആത്മാവ്. അദൃശ്യനും അചിന്ത്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. ഈ ശ്ലോകം നമ്മൾ കണ്ടതാണോ? എത്ര ശ്ലോകം വരെയാ നമ്മൾ കണ്ടത്? 25 വരെ. വരെ മാതാജി. ഓക്കെ, 25. 25 നമ്മൾ കണ്ടതാണ്. അതിൽ പറഞ്ഞത് അചിന്ത്യൻ അദൃശ്യനാണ്, അചിന്ത്യനാണെന്നൊക്കെ പറഞ്ഞു. ഇനി 26-ാമത്തെ ശ്ലോകം ഇതല്ല, ഇത് 29-ാമത്തെ ശ്ലോകമാണ്. അഥ ചൈനം നിത്യജാതം. മറ്റേ സ്ലൈഡ് എടുത്താലോ? എല്ലാവർക്കും കാണാൻ പറ്റും അല്ലേ? ഇത് മതി, വൈറ്റ് കളർ. അഥ ചൈനം നിത്യജാതം നിത്യം മാമന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ. 14 നൈവം ശോചിതുമർഹസി. അതല്ല, ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നു എന്നതാണ് വിശ്വാസമെങ്കിൽ തന്നെ ഈ മഹാബാഹോ നിനക്ക് ദുഃഖിക്കാനില്ല. ഭിന്നമായിട്ട്, ശരീരത്തിൽ നിന്ന് ഭിന്നമായിട്ട് ഒരു ആത്മാവ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ബുദ്ധമതക്കാരെ പോലെ ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. എല്ലാ പദാർത്ഥങ്ങൾക്കും രൂപാന്തരം വരുന്നു എന്നതല്ലാതെ ഒന്നും ഇല്ലാതാവുന്നില്ല. അവിടെ ഒരു ശരീരം നശിച്ചാൽ തന്നെ അതൊന്നുകിൽ ഒരു ചാരമായിട്ട് മാറും, അല്ലെങ്കിൽ അത് പഞ്ചഭൂതങ്ങളായിട്ട് ഭൂമിയിലേക്ക് തന്നെ മടങ്ങി ചെല്ലുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ദുഃഖിക്കാനില്ല എന്ന്. ശരീരത്തിൽ നിന്ന് ഭിന്നമായി ഒരു ആത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ഏതാണ്ട് ബുദ്ധമതക്കാരെ പോലെയുള്ള ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളായ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് ശരീരം. നമ്മളിപ്പോ കണ്ടു അല്ലെ, 24 മൂലകങ്ങൾ അടങ്ങിയ നമ്മുടെ ഈ ജഡശരീരം. മഹാബാഹോ എന്ന് പറഞ്ഞാൽ കൈക്കരുത്തുള്ളവൻ. വൈദിക ധർമ്മത്തിനെതിരായ വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന് ബന്ധം.
സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ നിർബന്ധിതനാണ്. ഇപ്പോൾ സംസ്കാര സമ്പന്നനാണ് ക്ഷത്രിയൻ എന്ന നിലയ്ക്ക്. എല്ലാ വൈദിക സംസ്കാരങ്ങളും പഠിച്ചറിഞ്ഞിട്ടുണ്ട് അർജുനൻ. അതുകൊണ്ട് അദ്ദേഹം അതൊക്കെ അനുസരിച്ചിട്ട് ജീവിക്കാനും പ്രവർത്തിക്കാനും തയ്യാറാണ്. 27 ജാതഹ്യതി ധ്രുവോ മൃത്യുർധ്രുവം ജന്മമൃതസ്യ ച തസ്മാദപരിഹാര്യർത്ഥേന ത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണവും നിശ്ചിതം അത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെപ്പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. ഇപ്പൊ നമ്മൾ ആരും 100 വർഷം മുമ്പ് ഉണ്ടായിരുന്നില്ല. 100 വർഷം കഴിഞ്ഞാലും നമ്മൾ ആരും ഉണ്ടാവില്ല. അതിനിടയ്ക്ക് കുറച്ചു കാലം മാത്രം നമ്മൾ ഇവിടെ ഈ ഭൂമിയിലുണ്ട്, അല്ലേ? ഒരു വാടക വീട്ടിലിരിക്കണ പോലെ കുറച്ചു നാൾ ഇവിടെ ജീവിച്ചിട്ട് മടങ്ങി പോകേണ്ടവരാ നമ്മളൊക്കെ. അപ്പൊ ജനിച്ച ഒരാൾക്ക് മരണം നിശ്ചയമാണ്. മരിച്ചു കഴിഞ്ഞാലോ പുനർജന്മവും ഉണ്ടാവും. അതുകൊണ്ട് ഈ കർത്തവ്യ നിർവഹണത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും വേണ്ട. അത് നീ ചെയ്തോളൂ. അതിന്റെ ഫലം ഓർത്ത് വ്യസനിക്കേണ്ട. ഇത് അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നില്ല. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ നീതി പാലനത്തിനു വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. അധാർമികത ഇങ്ങനെ വളർന്ന് പന്തലിക്കുമ്പോൾ, അല്ലെ, അതിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോ ഹിംസയോ ഒക്കെ നീതി പാലനത്തിന് വേണ്ടി യുദ്ധമോ ഹിംസയോ ഒക്കെ വേണ്ടി വന്നേക്കാം. അതൊന്നും നീ ഒഴിവാക്കേണ്ടതില്ല. എന്ന് വെച്ചിട്ട് അനാവശ്യമായിട്ടുള്ള യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നതല്ല ഈ പ്രസ്താവന. 28 അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്ത നിധനാന്യേവ തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവഗണങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെയിരിക്കെ വ്യസനത്തിന്റെ ആവശ്യമെന്ത്? നമ്മളിവിടെ ജീവിച്ചു വന്നു. ഇതിനു മുമ്പ് നമ്മൾ എവിടെയായിരുന്നു? അവ്യക്തം. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എവിടെ പോകുന്നു? അവ്യക്തം, അല്ലേ? അപ്പൊ അങ്ങനെ ഇരിക്കെ കുറച്ച് മധ്യത്തിൽ മാത്രം കുറച്ച് നമ്മൾ അറിയും, എൻ്റെ അച്ഛൻ, അമ്മ, മക്കള്, ഇവരെന്നൊക്കെ കഴിഞ്ഞു അതോടുകൂടി, അല്ലേ? അങ്ങനെ ഇരിക്കെ എന്താണ് ഇതൊന്നും ശാശ്വതമല്ല എന്നറിഞ്ഞ് ഈ ഭൗതികതയുടെ നിരർത്ഥകത നന്നായി മനസ്സിലാക്കുക. അങ്ങനെയുള്ളവർക്ക് വ്യസനം ഉണ്ടാവില്ല. ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ നാസ്തികരെന്ന് വിളിക്കും. ശരീരം ഉടുപ്പ് മാത്രമാണ്. ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യാഥാർത്ഥ്യമേ ഇല്ല. സ്വപ്നം പോലെയുള്ള ഒന്നാണത്, അല്ലെ? ഉണ്ടായി മറിയാണ്. ആ ശാശ്വതനായ ആത്മാവില് ഉണ്ടായി മറയുന്ന ഒരു ഭ്രമമാണ് നമ്മുടെ ശരീരം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ? അപ്പോ ശാശ്വതനായിട്ടുള്ള ആത്മാവിന്റെ ഒരു ഔട്ടർ കവറ് അല്ലെങ്കിൽ ഒരു ഉടുപ്പ്, ഒരു വസ്ത്രം, അത് മാത്രമാണ് നമ്മളുടെ ഈ ശരീരം എന്നുള്ളത്. അത് ഇപ്പൊ ഈ വസ്ത്രം, ഈ സിൽക്ക് സാരി ഇപ്പൊ ഉടുത്തു, അടുത്ത ദിവസം നമ്മൾ ചിലപ്പോ കോട്ടൺ സാരി ആയിരിക്കും, അല്ലെ? അപ്പോ അതുപോലെയാണ് ഈ ശരീരം. ഇന്നിപ്പോ മനുഷ്യ ശരീരം നമുക്ക് ലഭിച്ചു. അടുത്ത ജന്മം നമുക്ക് ഏത് ശരീര? ചിലപ്പോ നായയുടെ ആവാം, അല്ലെ? ചിലപ്പോൾ പന്നിയുടെ ആവാം, അറിഞ്ഞൂടാ. നമ്മൾ താഴോട്ടാണോ പോകുക, അതോ ദേവതുല്യരായിട്ടുള്ള അങ്ങനെയുള്ള അല്ലെങ്കിൽ ഒരു ഭക്തരുടെ ഗൃഹത്തിൽ ജനിക്കാനാണോ നമുക്ക് ഭാഗ്യം ഉണ്ടാവുക? അറിയില്ല, അല്ലേ? അപ്പോ ഒരു ഉടുപ്പ് മാത്രാണ്, ആത്മാവിന്റെ ഒരു ഉടുപ്പ് മാത്രാണ് നമ്മളുടെ ഈ ഭൗതിക ശരീരം. അത്രയ്ക്ക് അതിന് വില കൽപ്പിക്കേണ്ടതുള്ളൂ. 29 ആശ്ചര്യവത് പശ്യതി കശ്ചിതേന ആശ്ചര്യവത് വദതി തഥൈവ ചാന്യ ആശ്ചര്യവച്ചൈനമന്യ ശൃണോതി ശ്രുത്യാപ്യനം വേദന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു. എല്ലാവർക്കും മനസ്സിലാവണില്ല, അല്ലെ? ഈ കേശാഗ്രത്തിന്റെ 10,000-ൽ 1 അംശമുള്ള ആ ഒരു ദൈവിക സ്ഫുലിംഗമാണ് ആത്മാവ് എന്ന് പറയുമ്പോ അതിശയിപ്പിക്കുന്നതായിട്ട് തോന്നുക, അല്ലെ? ആശ്ചര്യകരമായി ചില പേര് വർണ്ണിക്കും അതിനെ. ചിലവരോ ആശ്ചര്യപൂർവം കേൾക്കുന്നു. ചിലർക്കോ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്നാലും ഇത്രയും സൂക്ഷ്മമായ ആ ശക്തിക്ക് നമ്മളുടെ ശരീരത്തിനെ മുഴുവനും പ്രവർത്തിപ്പിക്കാൻ സാധിക്കുമോ എന്ന് ചിലവർക്ക് സംശയം, അല്ലെ? അപ്പൊ അതാണ് ഭഗവാന്റെ അചിന്ത്യ ശക്തിയാണത്. അപ്പോ അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ആശ്ചര്യത്തോടു കൂടിയാണ് ചിലവര് നോക്കിക്കാണുന്നത്. ചിലര് ആശ്ചര്യത്തോടെ വിസ്മയകരമായി വർണ്ണിക്കുന്നു.
ചിലര് ആശ്ചര്യത്തോടെ കേൾക്കുന്നു, അല്ലേ? ചില പേർക്കോ എത്ര കേട്ടിട്ടും അതിനെ മനസ്സിലാക്കാനും സാധിക്കുന്നില്ല. ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റൻ വടവൃക്ഷത്തിലും 1 ഇഞ്ചു മാത്രം വരുന്ന സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും അണുമാത്രനായ ആത്മാവ് കുടികൊള്ളുന്നു എന്നത് വിസ്മയകരമത്രേ. അല്ലെ? ആനയുടെയോ അല്ലെങ്കിൽ തിമിംഗലത്തിന്റെ ഉള്ളിലും അല്ലെങ്കിൽ ഒരു നെയ്യുറുമ്പിന്റെ ഉള്ളിലും, അതല്ല, അതിസൂക്ഷ്മാണുക്കളായിട്ടുള്ള ജീവാണുക്കളിൽ ഓരോന്നിലും ഒക്കെ എല്ലാം സെയിം ടു സെയിം ആണ്, അല്ലെ? ആത്മാവിന് ഒരേ ആത്മാവാ. നമ്മുടെ ഉള്ളിലുള്ള ആത്മാവും അതിന്റെ ഉള്ളിലുള്ള ആത്മാവും എല്ലാം ഒരേ ആത്മാവ് തന്നെ, ഒരേപോലെ തന്നെ. അത് എപ്പോഴും എല്ലാവർക്കും വിസ്മയകരമായ ഒന്നാണ്. മായാമോഹിതരായി ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായിത്തീരും. ആത്മജ്ഞാനമില്ലാത്തത് മൂലം നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം പരാജയത്തിലേ കലാശിക്കൂ. ഇപ്പോ അവർക്ക് അത് ആത്മതത്വം അറിയാൻ ശ്രമിക്കാത്തവര് എന്താണ്, അവര് മായയിൽ മോഹിതരാവുക, അല്ലെ? ഇവിടെ കാണുന്നതൊക്കെ സത്യമാണ്, ഇവിടെ കാണുന്നതൊക്കെ യാഥാർത്ഥ്യമെന്ന് കരുതിയിട്ട്, സംതൃപ്തി നൽകാൻ അവയ്ക്ക് സാധിക്കുമെന്ന് കരുതിയിട്ട് ആ സുഖങ്ങളില് ആ വിഷയ ആസക്തരായിട്ട് അങ്ങനെ അതിൽ ആകൃഷ്ടരായിട്ട് ജീവിതം തള്ളി നീക്കുന്നു. ആത്മജ്ഞാനമില്ല അവർക്ക്. അപ്പൊ നിലനിൽപ്പിന് അവര് പോരാടുകയാണ്. പക്ഷേ പരാജയം മാത്രമായിരിക്കും, അവരുടെ ജീവിതം വിഫലമായിരിക്കും. നന്നേ സൂക്ഷ്മമായ ഒരു അണുവിന് ഏറ്റവും വലുതും അതേസമയം ഏറ്റവും ചെറുതുമാവാൻ കഴിയുമെന്ന് സ്ഥൂലമായ ഭൗതികതാബോധമുള്ളതുകൊണ്ട് ആധുനിക മനുഷ്യരിൽ ബഹുഭൂരിപക്ഷത്തിനും ചിന്തിക്കാനാവില്ല. അവര് ഭൗതികതയിൽ കഴിയുന്ന ആളുകള്, സാധാരണക്കാര് പറയും, ഈ ഇത്രയും സൂക്ഷ്മമായിട്ടുള്ളതിന് ഒരേ സമയം ഇത്ര വലിപ്പം ഉണ്ടാവാനും അതുപോലെ ചെറുതാവാനും ഒക്കെ എങ്ങനെ സാധിക്കണോ, അതൊക്കെ വെറുതെ പറയണതാ എന്നാണ് അവര് കരുതുന്നത്, അല്ലെ? അപ്പൊ ആ ദൈവിക സ്ഫുലിംഗമായിട്ടുള്ള ആ അണുമാത്രനായിട്ടുള്ള ആത്മാവ് ഇത്രയും വലിയ ശരീരത്തിനെയും പ്രവർത്തിപ്പിക്കുന്നുണ്ട്, എന്നാലോ വെറും ഒരു ചെറിയ അണുവിനെയും പ്രവർത്തിപ്പിക്കുന്നുണ്ട്, അല്ലെ? അപ്പൊ ഓരോ ശരീരം, അതായത് ഓരോ വസ്ത്രം എടുക്കുമ്പോഴും ഇതിലിരുന്ന അതിന്റെ പ്രവർത്തന മണ്ഡലമാണ് അതിന്റെ ശരീരം. ആ ജീവാത്മാവിന്റെ ചില ജീവാത്മാവിന് ഒരു അണുപ്രായമായ ശരീരമായിരിക്കും കിട്ടുന്നത്. ചില ആത്മാവിന് കിട്ടുന്നതോ ആന പോലെ വലിയ ശരീരമായിരിക്കും ആ ആത്മാവിന് പ്രവർത്തിക്കാനുള്ള മണ്ഡലമായിട്ട് കിട്ടുന്നത്. ഒരു പരിശുദ്ധ കൃഷ്ണ ഭക്തന്റെ അഹൈതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയൂ. മറ്റു മാർഗമില്ല. ഇപ്പോ ഒരു പരിശുദ്ധ കൃഷ്ണ ഭക്തന്റെ കരുണ കൊണ്ട്, അഹൈതുകമായ കരുണ കൊണ്ട് മാത്രമാണ് ഒരാൾക്ക് ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. മറ്റു മാർഗങ്ങളില്ല എന്ന്. ഇപ്പൊ നമ്മള് ഒരു ഭക്തന്റെ സഹവാസം നമുക്ക് വേണം. അപ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ചിട്ട് പൂർണ്ണമായി ജ്ഞാനം ആർജിക്കാൻ സാധിക്കുള്ളൂ. ഇപ്പൊ നമ്മള് ശ്രീല പ്രഭുപാദിന്റെ ബുക്സ് ആണ് അല്ലെ നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോ നമുക്ക് പ്രഭുപാദ് നമുക്ക് വളരെ സരളമായിട്ട് എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഭക്തന്റെ കരുണ കൊണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കും. 30. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാ സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി ഇവിടെ വേറൊരു പേരാ പറയണേ, ആത്മാവ് എന്നല്ല ഇവിടെ പറയണേ. ദേഹി, ദേഹത്തിൽ വസിക്കുന്ന സത്ത, അവബോധം, പ്രജ്ഞ അല്ലെങ്കിൽ ചേതന, പല പല പേരുകൾ പറയാം. ഇപ്പൊ ഇവിടെ ദേഹി എന്നാ പറഞ്ഞേക്കണേ. ദേഹി അനശ്വരനാണ് അല്ലെ? ദേഹത്തിൽ വസിക്കുന്ന ആ സത്ത അനശ്വരനാണ്. അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അർജുനനോട് വീണ്ടും വീണ്ടും ഉറപ്പ് വരുത്താൻ വേണ്ടി വീണ്ടും വീണ്ടും പറയാണ് അല്ലെ? റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. ഈ ദേഹി പല പേര് മാറ്റി പറയണു അല്ലെ? ആത്മാവ് അനശ്വരനാണ്. ശരീരത്തിന്റെ ഉള്ളിലുള്ള ആ സത്തയുണ്ടല്ലോ, അത് നശിക്കില്ല ഒരിക്കലും. അതിനെ ആർക്കും കൊല്ലാൻ സാധിക്കില്ല. അതുകൊണ്ട് നീ ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ട അർജുന. ആത്മാവ് നാശരഹിതനും ശരീരം നശ്വരവുമാണ്. ആത്മാവിന് നാശമില്ല, ശരീരത്തിന് നാശമുണ്ട്. ഭൗതിക ശരീരത്തിന് അതീതമായി ഒരു ആത്മാവുണ്ടെന്ന് ശ്രീകൃഷ്ണനെ പ്രമാണമാക്കി നാം മനസ്സിലാക്കണം.
ഈ ഭൗതിക ശരീരത്തിന് ഒക്കെ അതൊക്കെ സിമ്പിളാണ് അല്ലേ, നശിക്കണത്, അതിനെയൊന്നും കാര്യമാക്കണ്ട. പക്ഷെ അതിനൊക്കെ അതീതമായിട്ട് ആത്മാവുണ്ട് അല്ലേ. അപ്പോ നമ്മളത് ഭഗവാനെ പ്രമാണമാക്കിയിട്ട് നമ്മൾ അങ്ങനെ വേണം മനസ്സിലാക്കാൻ. അനശ്വരനായിട്ടുള്ള ശക്തിമത്തായിട്ടുള്ള ആത്മാവ്, അതാണ് അതിന്റെ പ്രവർത്തന മണ്ഡലം മാത്രമാണ് ഈ ശരീരം. ഒരു യുദ്ധത്തിൽ ഹിംസയുടെ അത്യാവശ്യം വരുമ്പോൾ ദൈവഹിതം അനുസരിച്ച് ആവശ്യം സാധൂകരിക്കപ്പെടണം. എന്നാൽ അത് തന്നിഷ്ടപ്രകാരമാവരുത്. ഇപ്പൊ യുദ്ധത്തില് ഹിംസ ആവശ്യമായിട്ട് വരും, അതും ഭഗവത് ഇച്ഛ ആയിട്ടാണ്. അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ആരെയും വധിക്കാൻ ആർക്കും അവകാശമില്ല. 31 സ്വധർമ്മമഭിജാവേക്ഷ്യ ന വികമ്പിതുമർഹസി ധർമ്മമ്യധിയുദ്ധാശ്രേയോന്യത് ക്ഷത്രിയസ്യ ന വിദ്യതേ. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ മതശാസനാനുസൃതമായ സമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക. അപ്പോ നിന്റെ കർത്തവ്യം എന്താണ്? ക്ഷത്രിയനായതുകൊണ്ട് സമരം, യുദ്ധം ചെയ്യാ. അതിനേക്കാളും ഉത്തമമായിട്ട് നിനക്കൊരു കർമ്മവും ചെയ്യാനില്ല അർജുന. അതുകൊണ്ട് നീ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങലൊന്നും ചെയ്യരുത്. ക്ഷത്ത് എന്ന് പറഞ്ഞ മുറിവേൽപ്പിക്കുക, ത്രായതേ രക്ഷപ്പെടുത്തുക. അപ്പോൾ ക്ഷത്രിയൻ എന്ന് പറഞ്ഞാല് ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. ക്ഷത്രിയന്റെ അർത്ഥം എന്താ? ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ. സ്വധർമ്മം അത് 2 വിധമുണ്ട്. മുക്തനാകാത്തിടത്തോളം കാലം മതപ്രമാണങ്ങൾ അനുസരിച്ച് ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായ കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം. എന്നാലേ മുക്തി ലഭിക്കൂ. നമ്മളൊക്കെ ബദ്ധാത്മാക്കളാ, മുക്തരായിട്ടില്ല. മുക്തരാവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക നമ്മളൊക്കെ. അപ്പോ അങ്ങനെയുള്ള നമ്മൾക്ക് മതപ്രമാണങ്ങളൊക്കെ അനുസരിച്ച് അല്ലെ, ശാസ്ത്രമൊക്കെ പ്രമാണമാക്കിയിട്ട് ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായ കർമ്മങ്ങളുണ്ട്. അതൊക്കെയും ചെയ്ത് കർമ്മവാസന ഒടുങ്ങണം. എന്നാലാണ് മുക്തി ലഭിക്കുള്ളൂ. എന്നാല് മുക്തനായ ഒരാൾക്കോ മുക്തനാകുമ്പോൾ അത് ആത്മീയ തലത്തിലേക്ക് ഉയർന്നതായിരിക്കും. കാരണം എന്താ? എന്ത് ചെയ്യുമ്പോഴും ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും മനസ്സ് ഭഗവാനിൽ ഊന്നിക്കൊണ്ടാണ് ആ മുക്താത്മാവായ വ്യക്തി ചെയ്യുന്നത്. ശാരീരിക തലത്തിൽ സ്വധർമ്മത്തെ വർണ്ണാശ്രമധർമ്മം എന്ന് പറയും. ആത്മജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണത്. സ്വധർമ്മം ഓരോ വർണ്ണത്തിലും ഓരോ ആശ്രമത്തിലും ഉള്ളവർക്ക് ഓരോരോ ധർമ്മങ്ങളുണ്ട്. അതനുസരിച്ച് അവര് പ്രവർത്തിച്ചു വരും. അത് അവർക്ക് ആത്മജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയായിട്ട് വരും. വർണ്ണാശ്രമധർമ്മം അഥവാ ശരീരപ്രകൃതികൾക്ക് അനുസൃതമായ നിയത കർമ്മങ്ങൾ ചെയ്യുക എന്ന നിലയിൽ നിന്നാണ് മാനവധർമ്മം ആരംഭിക്കുന്നത്. വർണ്ണം, ആശ്രമം ഒക്കെ എല്ലാവർക്കും അറിയാം അല്ലെ. 4 വർണ്ണങ്ങള്, 4 ആശ്രമങ്ങള് എല്ലാം അറിയുന്നതാണ് അല്ലെ. 4 വർണ്ണങ്ങള് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. 4 ആശ്രമങ്ങള് നമുക്കറിയാം: ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. 32 യദൃച്ഛയാചോപപന്നം സ്വർഗദ്വാരമപാവൃതം സുഖിന ക്ഷത്രിയാ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശം. പാർത്ഥ, യാദൃച്ഛികമായി ഇതുപോലെ ഒരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. എന്തെന്നാൽ സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്. പറയാണ് ഇപ്പോ അർജുനന് യുദ്ധം ആസന്നമായി വന്നിരിക്കുക, യുദ്ധം ചെയ്യേണ്ട ഘട്ടം വന്നിരിക്കുകയാണ് അല്ലെ. ഇപ്പൊ പറയാണ് ഇങ്ങനെ യാദൃച്ഛികമായിട്ട് യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാരുണ്ടല്ലോ, അവര് ഭാഗ്യവാന്മാരാണ്. കാരണം എന്താ? സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ് എന്ന്. എന്താ കാരണം? യുദ്ധത്തില് മരിക്കുകയാണെന്നുണ്ടെങ്കില് അവർക്ക് വീരസ്വർഗം കിട്ടും. അതല്ല ജയിക്കുകയാണെന്നുണ്ടെങ്കില് രാജ്യവും കിട്ടും. അപ്പോഴെന്തുകൊണ്ടും ദുഃഖിക്കേണ്ട ആവശ്യം വരുന്നില്ല. ക്ഷത്രിയന്റെ ധർമ്മം പ്രജകളെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കലാണ്. അതിനുവേണ്ടി നിയമാനുസൃതമായി അയാൾക്ക് ഹിംസയുടെ മാർഗം അവലംബിക്കാം. ക്ഷത്രിയൻ പ്രജകളെ ക്ലേശത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ചിലപ്പോ ഹിംസയൊക്കെ അവർക്കാവാം. ഏതു വിധം ആലോചിച്ചാലും അർജുനൻ പോരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ന്യായീകരിക്കാൻ വയ്യ. ശത്രുക്കളെ ജയിച്ചാൽ അദ്ദേഹത്തിന് രാജാവായി കഴിയാം.
യുദ്ധത്തിൽ മരിച്ചാലാകട്ടെ തനിക്കായി തുറക്കപ്പെട്ട സ്വർഗ കവാടങ്ങളിലൂടെ ഉപരിലോകങ്ങൾ പോകാം. രണ്ടു വിധമായാലും ഈ യുദ്ധം അദ്ദേഹത്തിന്റെ നന്മയ്ക്കു തന്നെ. എങ്ങനെ നോക്കിയാലും നന്മ തന്നെയുള്ളൂ അർജുനന്. അതുകൊണ്ട് കൂടുതലൊന്നും ആലോചിക്കേണ്ട, യുദ്ധം തുടങ്ങാം. 33 അഥ ചേത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തദ സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപമവാപ്സ്യസി. അല്ല, ധാർമ്മികമായ ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ, സ്വന്തം കടമ നിറവേറ്റാതിരുന്നതുകൊണ്ട് നീ തീർച്ചയായും പാപം കയ്യേൽക്കും. യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. ഇനി നീ ആസന്നമായിട്ടുള്ള ഈ യുദ്ധം അത് നീ ഏറ്റെടുത്ത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നീ പാപം കയ്യേൽക്കും. യുദ്ധവീരൻ, വില്ലാളി വീരൻ അർജുനൻ എന്നൊക്കെയുള്ള ആ യശസ്സുണ്ടല്ലോ, അത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അർജുനൻ ഒരു പ്രശസ്ത യോദ്ധാവാണ്. അദ്ദേഹം അനേകം ദേവന്മാരെ, പരമശിവനെ പോലും യുദ്ധത്തിൽ തോൽപ്പിച്ച കീർത്തി നേടിയിട്ടുണ്ട്. ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ ക്ഷത്രിയൻ എന്ന നിലയിൽ തനിക്ക് കടമ നിറവേറ്റിയില്ലെന്ന് വരും. അതിനു പുറമെ ഇതേവരെ നേടിയ സൽകീർത്തിയും നഷ്ടപ്പെടും. തനിക്ക് നരകത്തിലേക്ക് വഴിയൊരുക്കലാവും ഇത്. ഇപ്പൊ ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാല് അത് കരുണ കൊണ്ടാണ്, അനുകമ്പ കൊണ്ടാണ് എന്നൊന്നും ആരും പറയില്ല. ഭീരു ആയതുകൊണ്ട് ആ കടമ നിറവേറ്റാതെ ഓടിപ്പോയി എന്ന് യുദ്ധകളത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു എന്നാ പറയുള്ളൂ, അല്ലെ? അപ്പൊ അത് നിനക്ക് സൽകീർത്തിക്ക് കോട്ടം വരും, മാത്രല്ല നരകത്തിലേക്ക് വഴിയൊരുക്കും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് നരകം പോകേണ്ടി വരുന്നത്, അല്ലെ? ക്ഷത്രിയനാണ്, യുദ്ധം അവരുടെ ധർമ്മമാണ്, അല്ലെ? അപ്പൊ അത് ചെയ്യാതെ ഒഴിഞ്ഞു മാറിയാല് നരകം പോകേണ്ടി വരും അർജുനന് എന്ന് പറയാണ്. 34 അകീർത്തിം ചാഭിഭൂതാനി കഥയിഷ്യന്തി തേ വ്യയം സംഭാവിതസ്യ ചാകീർത്തിർ മരണാദതിരിച്യതേ. ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. എല്ലാ ജനങ്ങളും നീ അനുകമ്പ കൊണ്ടാണ്, നീ ദയാലുവാണ് എന്നൊന്നും പറഞ്ഞ് നിന്നെ പുകഴ്ത്തില്ല. എല്ലാവരും നിന്നെ പഴി പറയും. ഇത്രയുള്ളോ അർജുനന്റെ ധൈര്യം? ഇപ്പൊ അതാ യുദ്ധം വരാറായപ്പോ പേടിച്ച് ഓടി ചെന്ന് ഒളിച്ചിരിക്കണു എന്ന് പറയും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. പോരിനു മുമ്പ് തന്നെ ഈ രണാങ്കണം വിട്ടുപോയാൽ അർജുനനെ ഭീരു എന്ന് വിളിക്കപ്പെടും. മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തെക്കാൾ കഷ്ടമാണ് ദുഷ്കീർത്തി, അല്ലെ? ഇതുവരെ മാനാഭിമാനത്തോടെ ജീവിച്ചു, അല്ലെ? ഇപ്പൊ ദുഷ്കീർത്തി നിനക്ക് വരുത്തി വെക്കണ്ട എന്ന് പറയാണ്. 35 ഭയാദ്രണാതുപരതം മാംസ്യന്തേ ത്വം മഹാരഥ തേഷാം ച ത്വം ബഹുമതോ ഭൂത്വാ യാസ്യസി ലാഘവം. ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസ്സാരനായി കരുതും. നീ വെറൊരു അല്പനായി മാറും അർജുന. നീ ഭയം കൊണ്ടുതാ ഇവിടുന്ന് യുദ്ധരംഗത്തിൽ നിന്ന് ഓടിപ്പോയി എന്ന് പറയും, അല്ലെ? അപ്പൊ നിന്നെ ഇതുവരെ നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്നവരൊക്കെ ഇപ്പൊ നിന്നെ നിസ്സാരനായിട്ട് കരുതുകയും ചെയ്യും. 36 അവാച്യവാദാംശ ബഹൂൻ വദിഷ്യന്തി തവാഹിത നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നുകിം. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായി നിനക്ക് എന്തുണ്ടാവാനാണ്? പറയാണ് വീണ്ടും, അല്ലെ? നിന്റെ കഴിവില്ലായ്മയാണ് നീ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞത് എന്നാണ് പറയാ. ഇതിലും നിനക്ക് ദുഃഖകരമായിട്ട് എന്താണുള്ളത്? നീ ഇത്ര വില്ലാളി വീരനായിട്ട്, അല്ലെ? ലോകം മുഴുവൻ കീഴടക്കി നടക്കുന്ന ആള്, ശത്രു സംഹാരകനാണ് നീയ്, അല്ലെ? ഏതൊരു ശത്രു മുന്നിൽ വന്നാലും അവരെ കീഴ്പ്പെടുത്താനുള്ള കഴിവുണ്ട്. 37 ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയ. കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അപ്പൊ രണ്ടാലും ഒന്ന് സംഭവിക്കുമല്ലേ? ജയമോ തോൽവിയോ, രണ്ടിലേതെങ്കിലും ഒന്ന്.
അപ്പൊ ജയിക്കുകയാണെങ്കിൽ രാജ്യം കിട്ടും, അതല്ല തോൽക്കുകയാണ്, കൊല്ലപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്വർഗം പോകാം. അതുകൊണ്ട് നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. 38 സുഖ ദുഃഖേ സമേ കൃത്വ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. യുദ്ധത്തിനു വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പൊ പറയാണ്, നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യാൻ തയ്യാറാവൂ. ഫലം എന്തോ ആയിക്കോട്ടെ, ജയോ പരാജയോ സന്തോഷോ സന്താപോ അതിനെക്കുറിച്ച് നീ ഓർക്കണ്ട. അങ്ങനെ നീ യുദ്ധം ചെയ്യുകയാണെങ്കിൽ നിനക്ക് പാപമൊന്നും ഏൽക്കില്ല എന്ന് അർജുനനോട് പറയാണ്. കൃഷ്ണ അവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷ സന്താപങ്ങളോ ലാഭനഷ്ടങ്ങളെയോ ജയപരാജയങ്ങളെയോ കുറിച്ചുള്ള പ്രശ്നം ഉദിക്കുന്നതേയില്ല. എന്തു ചെയ്യുന്നതും കൃഷ്ണനു വേണ്ടിയാവണമെന്നതാണ് ദിവ്യമായ അവബോധം. ഏത് കർമ്മം ചെയ്യാം, ഇപ്പൊ യുദ്ധമായാലും അതല്ല അടുക്കള പണിയായാലും ഏതാണെങ്കിലും അല്ലെ, ഭഗവാന് വേണ്ടിയിട്ടാവണം നമ്മൾ ചെയ്യണത്. അതാണ് ദിവ്യമായ അവബോധം. അങ്ങനെ ചെയ്താല് അതില് കർമ്മബന്ധനം ഉണ്ടാവണില്ല. കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടില്ല. അയാൾക്ക് ആരോടും ബാധ്യതയുമില്ല. കൃഷ്ണാവബോധത്തില് ഭഗവാന്റെ ഹിതത്തിനായിട്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്ന ഒരാള് പൂർണ്ണമായും ലൗകികതയിൽ നിന്ന് മുക്തനായി അതോടുകൂടി അയാൾക്ക് മറ്റാരോടും, ഇവിടെയുള്ള ആരോടും കടപ്പാടോ ബാധ്യതയോ ഉണ്ടാവില്ല. 39 ഏഷാ തേ വിഹിതാ സാഖ്യേ ബുദ്ധിർയോഗമാം ശൃണു ബുദ്ധ്യായുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇതുവരെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെ പറ്റി നിനക്ക് ഞാൻ വിവരിച്ചു തന്നു. ഫലാസക്തിയില്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞു പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാവാം. ഇപ്പൊ പറഞ്ഞത് ജ്ഞാന യോഗമാണ് പറഞ്ഞത്. ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. കർമ്മയോഗത്തെ പറ്റി ഇനി ഭഗവാൻ പറയാൻ പോവാണ്. ഇതറിഞ്ഞ് പ്രവർത്തിച്ചാല് പിന്നെ കർമ്മബന്ധനങ്ങളില്ല, അതിൽ നിന്നൊക്കെ മുക്തനാവാം. ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യയോഗം. ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും യോഗമാണ് സാഖ്യയോഗം എന്ന് പറഞ്ഞ. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അപ്പൊ ഇന്ദ്രിയ തൃപ്തിയെ നോക്കിയിട്ടാണ് അല്ലെ സുഖം. ഈ സുഖം എന്തിനാ കിട്ടണേ? ഭൗതിക സുഖം എനിക്ക് വേണ്ട, അവരെ കൊന്നിട്ട് പാപമേൽക്കില്ലേ? അങ്ങനെയുള്ള കാരണങ്ങളൊക്കെയാണ് അർജുനൻ പറഞ്ഞത് യുദ്ധം ചെയ്യാതിരിക്കാൻ. 40 നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. ഏതാണ് ഈ ഉദ്യമം? കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുക അല്ലെ, ആ ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യുക, എല്ലാം ഭഗവാന്റെ ഹിതത്തിനായിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോ ചെറിയൊരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായാലും വലിയ നേട്ടം തന്നെയാണ് നമുക്ക് അതുകൊണ്ട് ഉണ്ടാവുക. കൃഷ്ണാവബോധത്തോടെ അഥവാ ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ കൃഷ്ണനു വേണ്ടി മാത്രം ചെയ്യുന്നതത്രേ കർമ്മത്തിന്റെ അതീന്ദ്രിയ വൈശിഷ്ട്യം. അത്തരം പ്രവർത്തനങ്ങൾക്ക് വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല, ഒരിക്കലും അവ നഷ്ടത്തിൽ കലാശിക്കുന്നുമില്ല. അങ്ങനെയുള്ള ആ പ്രവർത്തനം ഉണ്ടല്ലോ, ഒരിക്കലും നഷ്ടത്തിൽ കലാശിക്കില്ല, എപ്പോഴും സക്സസ്ഫുൾ ആവും. കൃഷ്ണാവബോധത്തോടെ അനുഷ്ഠിക്കുന്ന പ്രവർത്തനം കേവലം 1% പോലും അതിന് പൂർണ്ണമായ ഫലം ലഭിക്കുന്നു. പറയാണ്, കൃഷ്ണാവബോധത്തോടെയാണ് എല്ലാ പ്രവർത്തനങ്ങളും അനുഷ്ഠിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് പരിപൂർണതയിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിലും, കുറച്ച് ചെയ്യാൻ പറ്റിയുള്ളൂ എന്നുണ്ടെങ്കിലും പൂർണ്ണ ഫലം തന്നെ അതിന് ലഭിക്കും. കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനമാകട്ടെ ദേഹനാശത്തിന് ശേഷം ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു. അപ്പോ അങ്ങനെ ഫലം പൂർണ്ണമായിട്ട് കിട്ടും. മാത്രല്ല അത് നമ്മുടെ സദ്ഗതിക്ക് കാരണമാവും. അല്ലെ, ദേഹനാശത്തിന് ശേഷവും നമുക്ക് അത് ഗുണം ചെയ്യും. 41 വ്യവസായാത്മിക ബുദ്ധിരേഖേഹ കുരുനന്ദന
ബഹുശാഖാഹ്യനന്താശ്ച ബുദ്ധയോ അവ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്ന് മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പോ ആ ഭഗവാനാണ് എന്റെ സർവസ്വവും എന്നുള്ള ആ ദൃഢനിശ്ചയത്തോടെ കർമ്മ നിരതരാവുന്ന ഒരാള് ലക്ഷ്യം പരിപൂർണത നേടും, അല്ലെ? ജീവിതത്തില് പരിപൂർണത നേടും. എന്നാൽ ദൃഢനിശ്ചയം ഇല്ലാത്തവരുടെ ബുദ്ധിയോ പല ശാഖകളോട് കൂടിയതാണ്. അവർക്ക് തോന്നും, ഇന്ന് തോന്നും ചെയ്യാം, അല്ലെ, ഭഗവാൻ ഉണ്ട്. നാളെ തോന്നും ഏയ് ഭഗവാനൊന്നുമില്ല, അതൊക്കെ വെറുതെ. അങ്ങനെ അവരുടെ ബുദ്ധി ഇങ്ങനെ ഭ്രമം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. പക്ഷെ നിശ്ചയദാർഢ്യത്തോടെ കൃഷ്ണാവബോധത്തിൽ ഉറച്ചിട്ട് കർമ്മനിരതരാവുന്നവരുടെയോ അവരാ വ്യവസായാത്മിക ബുദ്ധി എന്നാ പറയാ, നിശ്ചയാത്മിക ബുദ്ധി എന്നൊക്കെ പറയും. അവരാണ് ബുദ്ധിമാന്മാര്. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടും എന്നുള്ള ഒരാളുടെ ദൃഢമായ വിശ്വാസത്തെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നു. എന്താണ് വ്യവസായാത്മിക ബുദ്ധി അല്ലെങ്കിൽ നിശ്ചയാത്മിക ബുദ്ധി എന്ന് പറഞ്ഞാല്? കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടും എന്നുള്ള ഒരാളുടെ ദൃഢമായിട്ടുള്ള വിശ്വാസം, അതാണ് വ്യവസായാത്മിക ബുദ്ധി. അതിനെ നിശ്ചയാത്മിക ബുദ്ധി എന്നും വേണമെങ്കിൽ പറയാം. പൂർവജന്മങ്ങളിൽ ചെയ്ത നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. ഓരോ മുമ്പ് ചെയ്തിട്ടുള്ള ജന്മങ്ങളിലെ കർമ്മഫലമാണ് ഇപ്പൊ നമ്മളുടെ പ്രാരബ്ധമായിട്ട് സഞ്ചിത കർമ്മമായിട്ട് നമ്മളെ പിന്തുടരുക. അതാണ് ഇവർ പറഞ്ഞത്. കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവൃത്തികളും നിരപേക്ഷ തലത്തിലാണ്. അവയ്ക്ക് നന്മ തിന്മകൾ എന്ന ഇരുഭാവങ്ങളില്ല. എന്നാല് പൂർവജന്മ കൃതം പാപം വ്യാധി രൂപേണ ജായതേ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെ? പക്ഷെ കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാൾക്ക് പൂർവജന്മകൃത പാപങ്ങളെല്ലാം നശിക്കും. അതൊന്നും പിന്നെ ക്യാരി ഓവർ ചെയ്ത് കൊണ്ടുവരണ്ട. നന്മ തിന്മകളുടെ ഭാവങ്ങളില്ല. കൃഷ്ണാവബോധ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്ന് വേണ്ട ഏവർക്കും ഉത്തമമായ സേവനം അർപ്പിക്കുവാൻ സാധിക്കും. കൃഷ്ണാവബോധ തലത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ എവിടെയും നന്മ ചെയ്യാൻ ആ വ്യക്തിക്ക് കഴിയും. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണൻ സംതൃപ്തനാണെങ്കിൽ എല്ലാവരും സന്തുഷ്ടരായിക്കൊള്ളും, അല്ലെ? ഭഗവാനെ സന്തുഷ്ടി ഉണ്ടാക്കി കൊടുത്താൽ മാത്രം മതി, ഈ ലോകം മുഴുവനും സന്തുഷ്ടമാവും. അപ്പോള് കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ ശിഷ്യന് കൃഷ്ണാവബോധ സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ കഴിയൂ. ഒരു ഗുരുവിന്റെ കീഴിലിരുന്ന് പഠിച്ചറിയേണ്ട ഒരു കലയാണ് ഈ കൃഷ്ണാവബോധം. ആർട്ട് ഓഫ് ലിവിംഗ് ആണ് കൃഷ്ണാവബോധം. ഗുരുവിന്റെ പ്രസാദത്താൽ ഭഗവാൻ പ്രസാദിക്കുന്നു, അല്ലെ? നമ്മള് ഭഗവാന്റെ പ്രത്യക്ഷ പ്രതിനിധിയാണ് ഒരു ആചാര്യൻ, ഒരു ഗുരു. ആ ഗുരുവിനെ പ്രസാദിപ്പിച്ചാല് ഭഗവാൻ പ്രസാദിക്കും. 42ഉം 43ഉം ശ്ലോകങ്ങള്. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യ വിപശ്ചിത വേദവാദരത പാർത്ഥാനാന്യതസ്തീതിവാദിന കാമാത്മാന സ്വർഗപരാ ജന്മകർമ്മഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യഗതിം പതി. സ്വർഗലോക പ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്കു വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാവുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. നമുക്കറിയാം, വേദങ്ങളിലെ കർമ്മകാണ്ഡത്തില് വിവിധ ഫലാപേക്ഷയോടെ കർമ്മങ്ങൾ ചെയ്യാൻ നിർദ്ദേശിക്കുന്നുണ്ട്, അല്ലെ? അങ്ങനെയുള്ള ആ വേദസൂക്തങ്ങളാലെ അല്പബുദ്ധികൾ ആസക്തരാവും, അതിലേക്ക് ആകൃഷ്ടരാവും. അവർക്ക് എന്തു വേണം? അവർക്ക് സ്വർഗലോക പ്രാപ്തി, ധന്യമായ പുനർജന്മം, ഐശ്വര്യങ്ങള്, അതൊക്കെ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവര് ഈ കർമ്മങ്ങളില് വേദസൂക്തങ്ങളാല് നിർദ്ദേശിക്കപ്പെട്ട കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്, യാഗം, യജ്ഞം ഒക്കെ അനുഷ്ഠിക്കുന്നത്. അപ്പൊ ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയുമാണ് അവര് ആഗ്രഹിക്കുന്നത്. അവർക്ക് എന്താ തോന്നണേ? ഇതിനേക്കാളും ശ്രേഷ്ഠമായിട്ട് ഉത്കൃഷ്ടമായിട്ട് വേറൊന്നുമില്ല. ഈ ഇന്ദ്രിയ സുഖപൂർത്തി ഉണ്ടാവുക, ഇവിടെ ഐശ്വര്യത്തോടെ ജീവിക്കുക കഴിഞ്ഞ, അതിനപ്പുറം ഒന്നുമില്ല. അതാ അവരുടെ വിചാരം. പക്ഷേ ഈ ഭൗതികതയുടെ നിരർത്ഥകത മനസ്സിലാക്കിയിട്ട്
ശാശ്വത ആനന്ദത്തിനു വേണ്ടി പരിശ്രമിക്കാനുള്ള ബുദ്ധി അവർക്കില്ല, അല്ലേ? അങ്ങനെ അതാണ് ഇവിടെ ഈ ശ്ലോകങ്ങളിലൂടെ പറഞ്ഞത്. സാധാരണ മനുഷ്യർ അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഫലേച്ഛാപൂർവകങ്ങളായ കർമ്മങ്ങളാൽ അവർ എത്രയും ആസക്തരാകും. അനുഭവജ്ഞാനം കുറഞ്ഞ അക്കൂട്ടർക്ക് കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ പ്രയാസം കൂടും. ഭഗവത് സേവന നിരതരാവുക, ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഇതൊന്നും അവരെ കൊണ്ട് സാധിക്കില്ല. അവര് കർമ്മകാണ്ഡികളാ. കർമ്മകാണ്ഡത്തിൽ പറഞ്ഞ ആ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, സ്വർഗപ്രാപ്തി അല്ലെങ്കിൽ ഐശ്വര്യങ്ങള് ഇതൊക്കെ സമ്പാദിച്ചാൽ എല്ലാമായി എന്നാണ് അവരുടെ വിചാരം. അതിലും മുകളിൽ ഉത്കൃഷ്ടമായ ഒരു ലക്ഷ്യമൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. 44 ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ അപഹൃതചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യമുണ്ടാവില്ല. ഈ ഭൗതിക ഐശ്വര്യങ്ങളിലും അതോടനുബന്ധിച്ചുള്ള സുഖാനുഭവങ്ങളിലും മാത്രം ആസക്തി വെച്ച് പുലർത്തുന്നവർക്ക് ഇതുകൊണ്ടൊക്കെ പരിഭ്രാന്തരാവും. അങ്ങനെ സുഖം കിട്ടിയില്ലെങ്കിൽ അവർക്ക് പ്രയാസായി. അങ്ങനെ പരിഭ്രാന്തരായവർക്ക് ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ട നിശ്ചയദാർഢ്യം അവർക്ക് ഉണ്ടാവില്ല, അല്ലേ? അതാണ് വ്യവസായാത്മിക ബുദ്ധി അവർക്ക് ഉണ്ടാവില്ല. ഭഗവാനില് ഉറച്ചൊരു മനസ്സ് അവർക്ക് ഉണ്ടാവില്ല, അല്ലെ? അവരുടെ ബുദ്ധി ബഹുശാഖകളായിട്ട് പോയിക്കൊണ്ടിരിക്കും. അത് ചെയ്താൽ എനിക്ക് സുഖം കിട്ടും, അല്ല ഇത് ചെയ്താലാണ് സുഖം കിട്ടുക. അങ്ങനെ സുഖ അനുഭവങ്ങളിൽ അത്യാസക്തരായിട്ട് അവര് ഈ ജീവിതം പാഴാക്കി കളയാണ്. അവർക്ക് വ്യവസായാത്മിക ബുദ്ധി ഇല്ല, അവർക്ക് നിശ്ചയദാർഢ്യം ഇല്ല, ഭഗവാനില് ശ്രദ്ധയില്ല. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് അതുണ്ടെങ്കിലാണ്, അല്ലെ, ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവത് സേവന നിരതരാവാനും സാധിക്കുള്ളൂ. അതിൽ നിന്ന് ലഭിക്കുന്ന ആ പരമാനന്ദം ഒരിക്കൽ അനുഭവിച്ചാല് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഭൗതികതയൊക്കെ എത്ര നിസ്സാരമാണ്, തുച്ഛമാണ് ഈ ഭൗതിക സുഖങ്ങള് എന്നുള്ളത്. സമാധി എന്ന് പറഞ്ഞ ഉറച്ച മനസ്സ് എന്നാണ് ഇവിടെ. 45 ത്രൈഗുണ്യ വിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. അപ്പൊ വേദങ്ങളിലെ മുഖ്യ വിഷയം എന്താ? 3 ഗുണങ്ങള്, പ്രകൃതിയുടെ ത്രിഗുണങ്ങള്, അല്ലെ? 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചു മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. സുഖം ദ്വന്ദ്ങ്ങള് എന്ന് പറഞ്ഞ സുഖം ദുഃഖം, വിജയം പരാജയം, മാനം അപമാനം, അല്ലെ, ചൂട് തണുപ്പ്, അതൊക്കെയാണ് ദ്വന്ദ്ങ്ങള്. അതിൽ നിന്നൊക്കെ ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്നൊക്കെ തികച്ചു മുക്തനായിട്ട് നീ ആത്മാവില് സ്ഥിതനാവണം. അർജുനൻ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണം എന്നാണ് കൃഷ്ണൻ ഉപദേശിക്കുന്നത്. അതിനായുള്ള ആദ്യത്തെ കാൽവയ്പാണ് ബ്രഹ്മജിജ്ഞാസ അഥവാ സർവോന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. അപ്പൊ ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്, ഞാനും ആ പരമാത്മാവും തമ്മിൽ എന്താണ് വ്യത്യാസം അല്ലെങ്കിൽ ബന്ധം, അതുപോലെ ഭൗതിക പ്രകൃതിയും താനുമായുള്ള ബന്ധം എന്താണ് എന്നൊക്കെ അറിയാനുള്ള ആ ബ്രഹ്മജിജ്ഞാസ എന്ന് പറയും. അത് അങ്ങനെ സർവോന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവണം. സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ തിദിക്ഷയോടെ നേരിടാൻ പരിശീലിക്കണം, അല്ലെ? എല്ലാം തിദിക്ഷയോടെ നേരിടണം നമ്മള്, സുഖായാലും ദുഃഖായാലും എന്തും. അങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് മുക്തനാവണം, അല്ലെ? ഒരു ബുദ്ധിമാനായ ആള് ലാഭനഷ്ടങ്ങളെ കുറിച്ചൊന്നും ഉത്കണ്ഠപ്പെടില്ല. ചിലപ്പോ ലാഭം വരും, ചിലപ്പോ നഷ്ടം വരും, അല്ലെ? അതൊക്കെ സ്വാഭാവികമാണ് എന്ന് കണക്കാക്കും. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, കൃഷ്ണന്റെ കരുണ മാത്രം ആശ്രയിക്കുന്നവർക്ക് ഈ അതീന്ദ്രിയ അവസ്ഥ ലഭ്യമാവും. അപ്പൊ ഭഗവാനിൽ ഉറച്ച വിശ്വാസം ഉണ്ടാവുക, അല്ലെ? ഭഗവാൻ ഉണ്ട്, ഏത് സന്നിഗ്ധ ഘട്ടത്തിലും എന്റെ കൂടെ എന്നുള്ള ആ ഒരു ഉറപ്പ്, വ്യവസായാത്മിക ബുദ്ധി ഉള്ളവർക്ക് അതീന്ദ്രിയ അവസ്ഥ ലഭ്യമാവും. അവർക്ക് എന്നും പരമാനന്ദം അനുഭവിക്കാനും സാധിക്കും.
അപ്പൊ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അപ്പോൾ അവയെ അതിക്രമിക്കണമെന്ന്, അതും ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ച് ഉത്കണ്ഠകളിൽ നിന്നും ഒക്കെ മുക്തനാവണം. എന്നിട്ട് ആത്മസ്ഥിതനാവണം. വേദങ്ങളാൽ ഉദ്ദിഷ്ടമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. അത് അടുത്ത ശ്ലോകാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി. ഹരേ കൃഷ്ണ. എന്ന് പറഞ്ഞതില് മനസ്സിലാവാത്തത് എന്തെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കും. ഹരേ കൃഷ്ണ മാതാജി. നമുക്ക് ചോദിച്ചോ. ക്വസ്റ്റ്യനില്ലേ ആത്മാവിന് വലിപ്പം എത്രാന്ന് ചോദിക്കുന്നുണ്ട്. അതെന്താ എഴുതേണ്ടി വരുവാ? ആ വലിപ്പം പറഞ്ഞൊന്നുമില്ലോ. അതിനെ കോടി അതാണ് എഴുതേണ്ടത്. ഇതെല്ലാം മാതാജി പറഞ്ഞല്ലോ. മുടിയുടെ തുമ്പിന്റെ 10,000-ലൊരംശം. ആ മാതാജി, മുടിയുടെ അതാണ് പ്രകൃതിയുടെ 3 ഗുണങ്ങൾ അതറിയില്ലേ? ആരെങ്കിലും അറിയുന്നവരോ ഒന്ന് സഹായിക്കും. സത്വരജ തമോ ഗുണങ്ങള്. മാതാജി മാതാജി ആ മാതാജി പറയൂ. ഇന്ദ്രിയ സുഖം എന്ന് പറഞ്ഞ എന്താ അർത്ഥം? ഇന്ദ്രിയ സുഖം എന്ന് പറഞ്ഞാൽ നല്ലത് കാണാൻ തോന്നും, അതിന്റെ പിന്നാലെ പോവാ. നല്ലത് കണ്ട് ഇപ്പൊ സീരിയലൊക്കെ കാണാൻ ഇഷ്ടല്ലേ? അപ്പൊ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും 10 മണി വരെ 11 മണി വരെ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുക. അതന്നെ ഇന്ദ്രിയ സുഖം. ഇന്ദ്രിയം കൊണ്ട് കിട്ടുന്ന സുഖം, അതിന്ന് സുഖം കിട്ടുന്ന വെച്ചിട്ടാണ് ഈ കാണുന്നതേ. കണ്ണ്, മൂക്ക്, അതൊക്കെയല്ലേ? അതെ, പഞ്ചേന്ദ്രിയങ്ങളുണ്ട് നമുക്ക്. എന്തൊക്കെയാ? കണ്ണ്, മൂക്ക്, ചെവി, ത്വക്ക്, നാവ്. മാതാജി, അർജുനൻ യുദ്ധം ചെയ്യാതിരുന്നാലും യുദ്ധം ചെയ്താലും നരകം പോകേണ്ടതിന്റെ കാരണം എന്താ? ചെയ്താ നരകം പോകണ്ട, ചെയ്യാതിരുന്നാല്. അല്ല, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ചെയ്യാതിരുന്നാല് എന്നാണ് ക്വസ്റ്റ്യൻ. നരകം പോകേണ്ടതിന്റെ കാരണം അപ്പൊ അതിന്റെ ആൻസർ എന്താ എഴുതിയേ? അർജുനൻ ക്ഷത്രിയനാണ്. സ്വന്തം കടമ നിറവേറ്റാൻ കഴിയില്ല, അത് പാപത്തിന് കാരണമാവും. അതുകൊണ്ട് നരകം പോകേണ്ടി വരും. സ്വന്തം കടമ നിറവേറ്റാൻ കഴിയില്ല. നീതിക്ക് വേണ്ടിയുള്ള സമരം ക്ഷത്രിയ ധർമ്മമാണ്. സ്വധർമ്മം പാലിക്കേണ്ട അർജുനൻ അത് ലംഘിച്ചാൽ അർജുനൻ വളരെയധികം ഭയപ്പെടുന്ന അതേ പാപ പ്രതികരണങ്ങൾക്ക് വിധേയനാകും. അതിനാൽ യുദ്ധം ചെയ്യാതിരുന്നാലും ആണ് നരകം പോകുന്നത്. എനിക്ക് നെറ്റ് പോയി, അത് കാരണം ഞാൻ കേട്ടില്ല. സ്വന്തം കടമ നിറവേറ്റാൻ കഴിയില്ല, അതിനാൽ ഒന്നുകൂടി പറയാം. അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കുകയാണെങ്കിൽ സ്വന്തം കടമ നിറവേറ്റാൻ കഴിയില്ല, അത് പാപത്തിന് കാരണമാവും. അങ്ങനെ നരകം ലഭിക്കും. അങ്ങനെ നരകം ലഭിക്കും. താങ്ക് യു. യുദ്ധം ചെയ്യാതിരുന്നാൽ ആണ് നരകം പോകേണ്ടത്. ഇത്ര എഴുതിയാൽ മതിയില്ല. എന്തൊക്കെ പറയണം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തൊട്ട് ആൻസർ ചെയ്തോളൂ. ഇവിടം വരെ എടുത്തവരെ ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ. അത് ഭഗവാൻ, ജീവാത്മാവ്, ഭൗതിക പ്രപഞ്ചം, കാലം, കർമ്മം. അതെ. ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത് സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. അതൊക്കെ 6 ഐശ്വര്യങ്ങളുടെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന ആളാണ് ഭഗവാൻ. അതിനെഴുതിയിട്ടുണ്ട്. പാർത്ഥൻ എന്നറിയപ്പെടുന്നത് എന്തുകൊണ്ട്? വൈദിക നിയമം അനുസരിച്ച് എങ്ങനെയുള്ള ഗുരുവിനെ ഉപേക്ഷിക്കാം? ദുഷ്കൃതം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം.
ഭൗതിക ജീവിതത്തിൽ അനുഭവിക്കുന്ന 4 തരം ക്ലേശങ്ങൾ: ജനനം, വാർദ്ധക്യം, രോഗം, മരണം. ഒരു വ്യക്തി വിജ്ഞാനിയാകുന്നത് എപ്പോഴാണ്? ആത്മാവിനെ പോലെ പ്രധാനം ശരീരത്തിനില്ല. ഇതറിഞ്ഞ വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. എന്താണ്? ഒരു വ്യക്തി ആത്മാവിനെ വിജ്ഞാനിയാണ്. പോലെ പ്രാധാന്യം ശരീരത്തിനില്ല ഇതറിഞ്ഞ് എന്നറിവുള്ള ഒരു വ്യക്തി ശരിക്കും ശരിക്കും വിജ്ഞാനിയാണ്. വിജ്ഞാനിയാണ്. എങ്ങനെയുള്ള വ്യക്തികൾക്ക് മുക്തിക്ക് അർഹരാണെന്ന് ഭഗവാൻ പറയുന്നു? ജ്ഞാനം കൊണ്ടും ബുദ്ധി കൊണ്ടും മുഴുവൻ എഴുതിയിട്ടില്ല, വിട്ടുപോയി. ആത്മസാക്ഷാത്കാരത്തിന്റെ ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും ഔന്നത്യം കൈവരിക്കാനും ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിയുന്നവനുമായ ഒരു വ്യക്തി മുക്തിക്ക് അർഹനാണ്. സുഖദുഃഖങ്ങളെ ഒരുപോലെ കാണാൻ കഴിയുന്നവന്, അങ്ങനെയല്ലേ? ഒരുപോലെ സഹിക്കാൻ കഴിയുന്നു. ഒരു വ്യക്തി വിജ്ഞാനിയാകുന്നത് എപ്പോഴാണ്? അതൊന്ന് പറഞ്ഞു തരുമോ? ഒരു മിനിറ്റ്. കഴിയുന്നവനും ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല എന്ന അറിവുള്ള ഒരു വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. ഹരേ കൃഷ്ണ. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസമല്ല. ആത്മാവിന് നാശമില്ല, ശരീരം നശിക്കുന്നതാണ്. ആത്മാവ് ശാശ്വതനാണ്, ശരീരം മാറിക്കൊണ്ടിരിക്കുന്നു, അതല്ല. പിന്നെ ആത്മാവിന്റെ ശരീരത്തിനുള്ളിലിപ്പില്ല, ആത്മാവിന് നാശവുമില്ല. ശരീരത്തിന് മാറ്റം വന്നുകൊണ്ടേയിരിക്കുന്നു. ശരീരത്തിന്റെയും മനസ്സിന്റെയും മാറ്റങ്ങളെ അതിജീവിച്ച് ശാശ്വതമായിട്ട് അത് ആത്മാവിന്റെ സവിശേഷതകള്. ആത്മാവ് ഒരിക്കലും നശിപ്പിക്കാൻ സാധിക്കില്ല. ആത്മാവ് ശാശ്വതനാണ്. ആത്മാവിനെ കാണാൻ സാധിക്കില്ല. ആത്മാവ് ആത്മാവിനെ കൊല്ലുകയോ വധിക്കുകയോ നമ്മളെ മുമ്പ് എഴുതിയിട്ടുണ്ട് ഫസ്റ്റ്. പിന്നെ ആത്മാവിന് ഒരിക്കലും ജനനം മരണമില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാവുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയില്ല. ഇവിടെ പറയുന്നത് അദൃശ്യനാണ്, അദൃശ്യനാണ്. അചിന്ത്യനാണ്. മാതാജി നമ്മളെ പഠിച്ചെല്ലാം എഴുതിക്കൂടെ സവിശേഷതകൾ ചോദിക്കുമ്പോ? ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിക്കാനോ വെള്ളത്തെ നനയ്ക്കാനോ കാറ്റിന് ശേഷിക്കാനോ കഴിയില്ല. ശാശ്വത സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമവേദങ്ങൾക്കും അതീതനും അചഞ്ചലനും നിത്യനുമാണ്. കുറച്ച് ഇപ്പൊ എഴുതിയിട്ടില്ല. ക്ഷത്രിയൻ എന്നാൽ എന്താണ്? ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ. പിന്നെ തന്നെ അർജുന യുദ്ധം ചെയ്യുകയാണ്. ക്ഷത്രിയൻ എന്നാൽ എന്താണ്? അതിന്റെ ആൻസർ എന്താ? ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ. സാമൂഹ്യ ഭരണവ്യവസ്ഥയ്ക്ക് അനുസരിച്ച് മനുഷ്യരെ 4 വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അതിൽ സദ്ഭരണം നടത്തേണ്ട രണ്ടാമത്തെ കൂട്ടരാണ് ക്ഷത്രിയർ, ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവർ. പിന്നെ നരകം പോകേണ്ടത് എന്ന് പറയുന്നത് സ്വന്തം കടമ നിറവേറ്റാൻ കഴിയില്ല, അത് പാപത്തിന് കാരണമാകും, അങ്ങനെ നരകം ലഭിക്കും. അത് എഴുതി. പിന്നെ 2 തരത്തിലുള്ള സ്വധർമ്മം ഏതാണ്? മുക്തനാകാത്തിടത്തോളം. അത് പറയുമോ? 2 തരത്തിലുള്ള സ്വധർമ്മം. വർണ്ണാശ്രമധർമ്മം മാനവധർമ്മമാണോ? അല്ല, മുക്തനാവാത്തവര് എന്ന് പറഞ്ഞു. എഴുതിയൊരു അനുസരിച്ച് ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായ കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം, എന്നാലേ മുക്തി ലഭിക്കൂ. പിന്നെ ഉണ്ട് അപ്പോഴേക്കും മാറി വന്നു, അത് കാരണം എഴുതാൻ പറ്റില്ല. ഇനിയും ഉണ്ട് ഒരു സെന്റൻസ്. 2 തരം ധർമ്മം എന്ന് മാതാജി പറഞ്ഞത്. 2 തരത്തിലുള്ള സ്വധർമ്മം അത് എനിക്കും കിട്ടണം. അത് എന്തും ക്ലിയർ ആയി. യാദൃച്ഛികമായ യുദ്ധത്തിന് അവസരം ലഭിക്കുമ്പോൾ ക്ഷത്രിയൻ സന്തുഷ്ടരാകാൻ കാരണം എന്ത്? സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയല്ലേ? 2 തരത്തിലുള്ള സ്വധർമ്മം ഏതെല്ലാം സ്വധർമ്മം ഏതെല്ലാം എന്നുള്ളതിന്റെ ഒരു സ്ലൈഡ് ഏതായിരുന്നു? അത് കുറച്ച് എഴുതിയിട്ടുള്ളൂ, അപ്പോഴേക്കും മാറി പോയത്. ഇതന്നെ എഴുതിയിട്ടുള്ളൂ. മുക്തനാകാത്തിടത്തോളം കാലം മതപ്രമാണം അനുസരിച്ച് ഓരോ ശരീരത്തിലും നിറവേറ്റേണ്ടതായ കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം, എന്നാലേ മുക്തി ലഭിക്കൂ. പിന്നെ കുറച്ചും കൂടി ഉണ്ട്, അതിനിപ്പോ അതിൽ നോക്കിയിട്ട് എഴുതാം. അതെ, മതപ്രമാണങ്ങൾ അനുസരിച്ച് ഓരോ ശരീരത്തിലും ഒരാൾ മുക്തനാകുമ്പോൾ സ്വധർമ്മം
ആത്മീയമായി തീരുന്നു. നിറവേറ്റേണ്ടതായ ഒരാൾ മുക്തനാകുമ്പോൾ സുധർമ്മം ആത്മീയമായി തീരുന്നു. വേണം, എന്നാലേ മുക്തി ലഭിക്കൂ. സുധർമ്മം ആത്മീയമായി തീരുന്നു. ഇത്രയ്ക്കൊക്കെ എഴുതണം. ഒരാൾ മുക്തനാകുമ്പോൾ സ്വധർമ്മം ആത്മീയമായി തീർന്നു. ശാരീരിക തലത്തിൽ സുധർമ്മം സ്വധർമ്മം ആത്മീയം വർണ്ണാശ്രമധർമ്മം അഥവാ ശരീരകാലത്തും സുധർമ്മം പറയുന്നത് അജ്ഞാനത്തിനെ ചവിട്ടിക്കുക ജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. ശരീരാവസ്ഥ ഇനിയുണ്ടോ ക്വസ്റ്റ്യൻ? 23 ക്വസ്റ്റ്യൻ ഉണ്ട്. അല്ല, ഇന്ന് എടുത്തത് വരയ്ക്കുള്ള ക്വസ്റ്റ്യൻ ഇന്ന് എടുത്തത് വരെ കൃഷ്ണ എങ്ങനെ യുദ്ധം ചെയ്താൽ പാപമേൽക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അതിന്റെ ആൻസർ എന്താ? കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്താൽ പാപമേൽക്കില്ല, അങ്ങനെയാണോ? ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ ഒരിക്കലും പാപം ഏൽക്കില്ല. ചെയ്താൽ കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്താൽ അങ്ങനത്തെ എഴുതിയപ്പോഴേ ഇത്തിരി കുറെ എഴുതണം. അവിടെ ഇവിടെ ഉണ്ട്. ഇത് യുദ്ധത്തിന് മാത്രം, യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. അത് എഴുതിയതാ. വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. മാത്രം യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എല്ലാം കൃഷ്ണം അർപ്പണമായി ചെയ്യുക. പാപമേൽക്കില്ല. സന്തുഷ്ടിയോ നഷ്ടമോ ലാഭമോ ഇല്ലാത്ത പ്രവർത്തനം ഏതാണ്? കൃഷ്ണാവബോധത്തോടെ ഫലിച്ച കൂടാതെ എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് കർമ്മം ചെയ്യുക. അതെ. തോൽവിയോ എന്നതിനെ കുറിച്ച് അതൊന്നുകൂടി കണ്ടില്ല. എന്നതിനെ കുറിച്ച് തോൽവിയോ എന്നതിനെ കുറിച്ച് ഒത്തിരി കൂടി ഉണ്ടല്ലോ. അയ്യോ പോയി അത്. യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എല്ലാം കൃഷ്ണാർപ്പണമായി ചെയ്യുക. എന്നാൽ പാപമേൽക്കില്ല. 16ാമത്തെ ഒരു ക്വസ്റ്റ്യൻ ഇല്ലേ? നഷ്ടമോ ലാഭമോ ഇല്ലാത്ത പ്രവർത്തനം ഏതാണെന്നുള്ളത്. കൃഷ്ണാവബോധത്തോടെ ഇന്ദ്രിയ സംതൃപ്തി കാക്ഷിക്കുന്ന കൃഷ്ണന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ എങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ സാധിക്കില്ല? നിശ്ചയമില്ലാത്തവർക്ക്. ഭൗതിക ശരീരത്തിലും സുഖാനുഭവത്തിലും ഭൗതിക ഐശ്വര്യം ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ മോഹിതരായവർക്കും ഭക്തിപൂർവമായ നടത്താൻ സാധിക്കില്ല. ഭക്തിപൂർവം ഐശ്വര്യം
ഭഗവത് സേവനം സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചിതാർത്ഥ്യം ഉണ്ടാവില്ല. നടത്താൻ വേണ്ടുന്ന ഒരു ഉത്തമനായ വേദാന്തി, അതിന് അടുത്ത് വരുന്നതിലുണ്ടാവും അല്ലെ അതിന്റെ ആൻസർ. ഒരു ഉത്തമനായ വേദാന്തി ആരാണ്? പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അതിന് അടുത്തതിലായിരിക്കും. ഭഗവൻ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. 46 നെക്സ്റ്റ് ശ്ലോകത്തിലാ അത് വരുന്നത്. ഭഗവത് നാമത്തിൽ അതിന് മുമ്പ് ഒന്ന് പറയൂ. ഭഗവത് നാമത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. നാമജപത്തിൽ ഭഗവൻ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. അതിന് തൊട്ട് മുമ്പ് ഒരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട്. വേദങ്ങളുടെ മുഖ്യ വിഷയം എന്താണ്? പ്രകൃതിയുടെ 3 ഗുണങ്ങൾ. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. സത്വഗുണം രജോഗുണം. ഭഗവാന്റെ നാമജപത്തിൽ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. വേദങ്ങളുടെ ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം എന്താണ്? ഇതൊന്നും എടുത്തിട്ടില്ലല്ലോ. പിന്നെ 14ാമത്തെ ക്വസ്റ്റ്യൻ വായിച്ചിട്ടില്ല. യാദർച്ഛ്യമായ യുദ്ധത്തിൽ സ്വർഗാരോഹണം നൽകുന്നോണ്ടാന്നുള്ള ആൻസർ വരും. അത് സ്വർഗാകുമ്പോൾ സ്വകർമ്മം ആത്മീയമായി തീരുന്നു. ശാരീരിക തലത്തിൽ യാദൃശ്യമായ യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ അവർക്ക് സ്വർഗാരോഹണം ലഭിക്കും. കവാടം അവർക്ക് വേണ്ടി തുറന്നിരിക്കുന്നതാണ്. അതെ. പിന്നീടുള്ള ഒരാൾ മുക്തനാകുമ്പോൾ സ്വധർമ്മം ആത്മീയമായി തീരുന്നു. ശാരീരിക തലത്തിൽ സ്വധർമ്മത്തെ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നു. ആത്മജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടി. രണ്ട് ധർമ്മങ്ങളല്ലേ? അപ്പൊ 16ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്നും കൂടിയും പറയോ? നഷ്ടമോ ലാഭമോ ഇല്ലാത്ത പ്രവർത്തനം ഏതാണ്? കൃഷ്ണാവബോധത്തോടെ എന്തിരി സംതൃപ്തിയെ കാക്ഷിക്കും. കൃഷ്ണാവബോധത്തോടെ വലയിച്ച കൂടാതെ എല്ലാം ഭഗവത് അർപ്പണമായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് നഷ്ടമോ ലാഭമോ ഇല്ല. കൃഷ്ണാവബോധത്തോടെ വലയിച്ച കൂടാതെ